ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. യുവാൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്താലേ ഇതുപോലെ ഞാനിടുന്ന ഓരോ വീഡിയോകളും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, കാരണം നിങ്ങൾക്ക് ഇതിൽ ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. പനിക്കൂർക്കയുടെ ഔഷധ ഗുണങ്ങൾ, ഉപയോഗം എന്നിവയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. കഞ്ഞിക്കൂർക്ക, മെക്സിക്കൻ മിൻറ്റ്, ഞവരയില എന്നൊക്കെ ഇതിന് പേരുണ്ട്. ഇത് ഒരു സുഗന്ധിയാണ്, അതായത് സുഗന്ധം പരത്തുന്നത്. ഇതിൻ്റെ തണ്ട് ചതുരാകൃതിയിലും ഇല ഹൃദയാകൃതിയിലുമാണ് ഉള്ളത്. ഇതിൻ്റെ പേരിൽ നിന്ന് തന്നെ ഒരു ഉപയോഗം കിട്ടും. പനി, കഫക്കെട്ട്, ചുമ, ജലദോഷം, ശ്വാസമുട്ടൽ തുടങ്ങിയ നിരവധി ഉപയോഗങ്ങളാണ് പനിക്കൂർക്കയ്ക്കുള്ളത്. പനിക്കൂർക്ക ശരിക്കും രണ്ട് തരമുണ്ട്, പനിക്കൂർക്കയും ചുമക്കൂർക്കയും. പനിക്കൂർക്ക ഇലയും തണ്ടും പച്ച കളറാണ്. അതിൻ്റെ ഇല തിക്കായതും ഫ്ലഷി ആയതുമാണ്, അതായത് ജലാംശം കൂടുതലുള്ളത്. എന്നാൽ ചുമക്കൂർക്ക അതിൻ്റെ തണ്ട്, ഇലയുടെ തണ്ട് എന്നിവയൊക്കെ ഒരു ബ്രൗണിഷ് കളറായിരിക്കും. സ്മെല്ല് കുറച്ചുകൂടി തീക്ഷ്ണവും മെലിഞ്ഞ് ഫ്ലഷി അല്ലാത്തതാണ് അതിൻ്റെ ഇല. ഇത് കഠിനമായ ചുമ, കഫക്കെട്ട്, തലവേദന എന്നിവയ്ക്കൊക്കെ ഉപയോഗിക്കുന്നു. പനിക്കൂർക്കയെ വീട്ടുമുറ്റത്തെ കുട്ടികളുടെ ഡോക്ടർ എന്നാണ് അറിയപ്പെടുന്നത്. കുട്ടികളിൽ ഉണ്ടാകുന്ന പനി, ജലദോഷം, ചുമ, കഫക്കെട്ട്, വിരശല്യം, ഗ്യാസ്, വയറുവേദന തുടങ്ങിയവയ്ക്കൊക്കെ ഇത് വളരെ നല്ല ഒരു ഔഷധമാണ്. ഇനി ഇതെങ്ങനെ ഉപയോഗിക്കാം എന്ന് നോക്കാം. പനി, കഫക്കെട്ട്, നീരുവീഴ്ച, കുറുകൽ തുടങ്ങിയവയ്ക്ക് പനിക്കൂർക്കയുടെ നീരും തുളസിയിലയും കൂടെ വാട്ടിപ്പിഴിഞ്ഞ് നീരെടുത്ത് ചെറുതേൻ ചേർത്ത് 3 നേരം കൊടുക്കാം. 1 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഒരു ഫില്ലറിൽ 0.2 മില്ലി മതിയാവും. 1 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് 1 ടീസ്പൂൺ കൊടുക്കാം. കൂടാതെ ഇതിൻ്റെ നീര് നിറകയിൽ പിഴിഞ്ഞൊഴിക്കുന്നതും നല്ലതാണ്. കൂടാതെ കുട്ടികൾക്ക് കുടിക്കുന്ന വെള്ളത്തിൽ തുളസിയിലയും കൂടി ചേർത്ത് തിളപ്പിച്ചിട്ട് കുടിക്കാൻ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇമ്മ്യൂണിറ്റി കൂട്ടാൻ സഹായിക്കും. അതികഠിനമായ ചുമയാണെങ്കിൽ പനിക്കൂർക്കയുടെ നീരും ആടലോടകത്തിൻ്റെ നീരും സമമെടുത്ത് തേനിൽ ചേർത്ത് കൊടുക്കാം. ഇമ്മ്യൂണിറ്റി കുറഞ്ഞ കുട്ടികൾ, അതായത് എപ്പോഴും പനി, ചുമ, കഫക്കെട്ട്, അമിതമായ വിയർപ്പ് തുടങ്ങിയവയൊക്കെ ഇമ്മ്യൂണിറ്റി കുറവിൻ്റെ ലക്ഷണമാണ്. ഇത്തരം കുട്ടികൾക്ക് 1 മാസം അതിരാവിലെ പനിക്കൂർക്കയുടെ നീരും തേനും 1 നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് അതിരാവിലെ കൊടുക്കുക. അതിൻ്റെ ഫലം നിങ്ങൾക്ക് കാണാവുന്നതാണ്. കൂടാതെ ഇത് വിരശല്യം, വയറുവേദന, ദഹനക്കേട് എന്നിവയ്ക്ക് പനങ്കൽക്കണ്ടവും ചേർത്ത് കൊടുക്കാം. വളരെ ചെറിയ കുട്ടികൾക്ക് മൂക്കടപ്പ് അല്ലെങ്കിൽ നേസൽ ബ്ലോക്ക്, ചെസ്റ്റ് കഞ്ചഷൻ അല്ലെങ്കിൽ കുറുകൽ ഉണ്ടെങ്കിൽ 3 അല്ലി വെളുത്തുള്ളിയും 2 പനിക്കൂർക്കൻ്റെ ഇലയും ചതച്ച് അത് കിടക്കുന്നതിൻ്റെ അടുത്ത് വെച്ചാൽ മൂക്ക് തുറന്നു വരുന്നതാണ്. കൂടാതെ ഇതിൻ്റെ ഇലയും കല്ലുപ്പും ഇട്ട് ആവി പിടിക്കുന്നത് ശ്വാസം മുട്ടൽ, കഫക്കെട്ട് എന്നിവയ്ക്ക് നല്ല ആശ്വാസം തരും. ഇത് വലിയവർക്കും പനി, ജലദോഷം, ചുമ, കഫക്കെട്ട്, വായ്പുണ്ണ്, അൾസർ, ഗ്യാസ്, ദഹനക്കേട്, വയറുവേദന, ലൂസ് മോഷൻ തുടങ്ങിയവയ്ക്ക് തേനിൻ്റെ ഒപ്പം ചേർത്ത് കഴിക്കാവുന്നതാണ്. വായ്പുണ്ണുള്ള സ്ഥലത്ത് ഇതിൻ്റെ നീര് തേച്ച് കൊടുക്കാം. പിന്നെ ഇത് അസുഖമില്ലെങ്കിലും ഡെയിലി കഴിക്കാം, കാരണം ഇതിൽ പ്രതിരോധ ശക്തി കൂട്ടുന്ന വിറ്റാമിൻ സി, കാഴ്ചശക്തി കൂട്ടുന്ന വിറ്റാമിൻ എ എന്നിവ അടങ്ങിയിരിക്കുന്നു. പാല് കൊടുക്കുന്ന അമ്മമാർക്ക് പാല് കൂടാൻ ഇതിലും നല്ല മരുന്നില്ല. ഇതിൻ്റെ നീരെടുത്ത് കഴിക്കുകയോ അല്ലെങ്കിൽ പാൽക്കഞ്ഞി വെച്ച് കുടിക്കുകയോ ചെയ്യാം. ഇത് കരളിനെ ഉത്തേജിപ്പിക്കും, കണ്ണിന് കുളിർമ നൽകും. ഇത് ഇട്ട് എണ്ണ കാച്ചിയാൽ മുടിക്ക് നല്ല കറുപ്പുണ്ടാവും. നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന, കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഉപയോഗിക്കുന്ന രാസ്നാദി അല്ലെങ്കിൽ ഗോപി ചന്ദനാദി ഗുളിക, ഗോപി ചന്ദനാദി കഷായം, ഇതിലൊക്കെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ഈ പനിക്കൂർക്ക. ഇതിൽ നിന്നും ഇതിൻ്റെ ഗുണം നമുക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ ഇത് കൂടാതെ മുഖ സൗന്ദര്യത്തിനും മുടി വളർച്ചയ്ക്കും ഇത് വളരെ നല്ലതാണ്. കുട്ടികളുള്ള അമ്മമാർ തീർച്ചയായും ഇതിൻ്റെ ഒരു ചെടിയെങ്കിലും നട്ടു വളർത്തുന്നത് വളരെ നല്ലതാണ്. ഇതിൻ്റെ തണ്ട് ഒടിച്ചു കുത്തിയിട്ടാണ് നട്ടു വളർത്താറ്. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് വേണം നടാൻ. ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് ചീഞ്ഞു പോകുന്ന ഒരു സ്വഭാവമാണ് ഇതിന്. പിന്നെ നിങ്ങൾ എന്തെങ്കിലും തരം മാരകമായ അസുഖത്തിന് ചികിത്സ നടത്തുന്നവരോ മരുന്ന് കഴിക്കുന്നവരോ ഒക്കെ ആണെങ്കിൽ എന്തായാലും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത് ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇനി ഇതുപോലെയുള്ള വീഡിയോയുമായി വരുന്നത് വരെ ബൈ.